Hello, welcome to the Vibe Inspires new video. നമ്മളെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മെഷീനിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളെ പിന്നെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് ഇതിൽ വരും. നമ്മളിതിലിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ടിക്കറ്റ് ഇങ്ങോട്ട് വരും. നല്ല സെറ്റപ്പ് എല്ലാ സെറ്റപ്പും ഇത് ഇവിടെ ആ സാധനം ആ ബാർകോഡ് സ്കാൻ ചെയ്തോ ആ വെക്കും വാസപ്പേ. അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ല രസമായിരുന്നു എയർപോർട്ടിൻ്റെ. ഇവിടെ എയർപോർട്ടാണ്. കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ് എന്ന് പറഞ്ഞിറങ്ങിയതാണ്. ട്രാഫിക് ഓരോരോ സംഭവങ്ങൾ പറഞ്ഞു. നല്ല ബാഗും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. മുംബൈയിലെ ഛത്രപതി ശിവാജി എയർപോർട്ട് ഉണ്ട് ഈ കാണുന്നത്. എന്തിപ്പാണ് നല്ല ഏരിയ. ഇന്ത്യയിലെ വലിയ എയർപോർട്ട് ചെയ്യാറില്ല അത്. ഡൽഹി കഴിഞ്ഞാൽ പിന്നെ തന്നെ ആവും. ഡൽഹി എയർപോർട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാവും കേട്ടോ.
ഇതാണ് നമുക്ക് പോകാനുള്ള എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റ്. ഇതിലാണ് നമ്മൾ കൊച്ചിയിലേക്ക് പുറത്തുന്നത് കേട്ടോ. എയർപോർട്ട് രക്ഷയില്ല കേട്ടോ, അടിപൊളി എയർപോർട്ടാണ്. ഇൻഡിക്കോ ലാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ബോർഡിംഗ് പാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലേക്ക് കിടക്കുകയാണ്. ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മള് ഫ്ലൈറ്റിലേക്ക് കിടക്കാണ്. എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റിലേക്ക് കിടക്കാണ്. അത് ഞാൻ ഈ മറ്റോണൊക്കെ തന്നാൽ മതി നിങ്ങളെ. ശരിയാവും.
നമ്മളെ കേരളത്തിക്ക് വരുമ്പോ ഒരു വിഷ്വലിന്റെ മാറ്റം ഭയങ്കരമായിട്ട്. നമ്മളെ കേരളത്തിക്ക് വരുമ്പോ വിഷ്വലിന്റെ ഒരു മാറ്റം നോക്കി. എയർപോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ മുകളിലുള്ള ഭംഗി എന്താണ് നോക്കി. ഭയങ്കര ഭംഗിയുണ്ടോ കേരളത്തിന്റെ മുകളിൽ ഇങ്ങനെ താഴോട്ട് നോക്കാൻ. പച്ചപ്പ്. നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകും. ലാൻഡിങ്ങിനുള്ള ശ്രമത്തിലാണ്. ക്യാമറ കയറണം. ഇപ്പൊ ലാൻഡ് ചെയ്യും. ഏകദേശം എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തേക്കെത്തി. അടുത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആറെണ്ണെടുത്തി നടത്തുന്നു. എയർപോർട്ടിലേക്ക് ഇതാ നമ്മുടെ അടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മള് കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. കൊച്ചി എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇനി വണ്ടിയിൽ പോകണം. എന്നിരുന്നാലും ഏകദേശം നമ്മളെ ആദ്യം നമ്മൾ കരയിൽ നിന്ന് നേരെ കടലിലേക്ക് പോയി, കടലിൽ നിന്ന് നേരെ ആകാശത്തോട് പോയി, ആകാശത്തു നിന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും കരയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്.